പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി. അങ്ങനെ ഒരു ഓണം കൂടി വന്നെത്തി. ഈ ഓണം എനിക്കൊരു സ്പെഷ്യൽ ഓണമാണ്. കാരണം എൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് ഞാൻ സാധിച്ചെടുക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടിക്കാലത്ത് സാധിക്കാൻ പറ്റാത്ത ഒരു വലിയ ആഗ്രഹമാണ് ഞാനിപ്പോൾ സാധിച്ചെടുക്കുന്നത്. ഒരുപാട് പുച്ഛവും കളിയാക്കലും ഒക്കെ സഹിച്ച് എൻ്റെ സ്വന്തം എഫേർട്ടിൽ, എൻ്റെ സ്വന്തം ചിലവിൽ ഞാൻ ചെയ്തു തീർക്കുന്ന ഒരു വലിയ എഫേർട്ടാണ്. അതെനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. അത് 2 ദിവസത്തിനകത്ത് ഞാൻ റിവീൽ ചെയ്യാം. ഏകദേശം എനിക്കറിയാവുന്ന ആൾക്കൊക്കെ മനസ്സിലാവും. അല്ലാത്ത ആൾക്ക് ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. പിന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ഹാപ്പി ഓണം. ബൈ.